Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Krishna, Hare Krishna. Hare Krishna. Hare Hare Krishna. Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Vishnu Padaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Desha Tarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Hare Krishna Hare Krishna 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 Hare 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 Rama, Hare Rama, Rama Rama, Hare Hare. Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 2 അതില് 45 ശ്ലോകം വരെ എടുത്തു. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇന്നലത്തെ ഭാഗത്തില് ആത്മാവിന്റെ സവിശേഷതകളെ കുറിച്ച് എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞു. ശരീരം, ഭൗതിക ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു, ത്രിഗുണങ്ങൾ. പിന്നെ അർജുനന് ഭഗവാൻ കൃഷ്ണാവതാരത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു അല്ലെ? യുദ്ധം ചെയ്യണം, ക്ഷത്രിയ ധർമ്മത്തിനെ കുറിച്ച് അവനവന്റെ ധർമ്മത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവനവന്റെ ധർമ്മത്തെ കുറിച്ചും പറഞ്ഞു കൊടുത്തു. സ്വധർമ്മം പാലിക്കണം, സ്വധർമ്മം ചെയ്യണം. പിന്നെ 2 തരത്തിലുള്ള ധർമ്മങ്ങൾ കണ്ടില്ല. ഒന്ന് സ്വധർമ്മം എങ്ങനെയാണ്, ആത്മീയമായിട്ടുണ്ട്, ഭൗതികമായിട്ടുള്ളതുണ്ട്. ഭൗതികമായത് വർണ്ണാശ്രമ ധർമ്മങ്ങള്, ആത്മീയമായത് ഭഗവാന്റെ സേവനം. അർജുനനോട് പറഞ്ഞു, വേറെന്താ പറഞ്ഞത്, നഷ്ടമോ ലാഭമോ ഇല്ലാതെ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യണം, കർമ്മം ചെയ്യണം എന്നുള്ളത് അർജുനന് ഇന്നലെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ചെയ്താൽ എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു, പാപങ്ങളൊന്നും ഏൽക്കാൻ പോണില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ചെറിയൊരു കാര്യമായാലും എന്താണ്, നമ്മള് എല്ലാ ഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നല്ലേ. സ്വല്പമാപ്യസ്യ ധർമ്മത്യാത്രായത്തെ മഹതോ ഭയാത് എന്ന് പറഞ്ഞു. വിക്രമിനാക്ഷോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വല്പമാപ്യസ്യ ധർമ്മസ്യാത്രായത്തെ മഹതോ ഭയാത് അല്ലെ. ചെറിയൊരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അതിന് നമുക്ക് എന്താണ്, അതിന് വളരെയധികം പറഞ്ഞല്ലേ ഭഗവാൻ സ്വീകരിക്കുന്നു പറഞ്ഞു. ഭഗവാന്റെ കാരുണ്യം അത്രയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പൊ ശ്രീരാമസ്വാമി നമുക്ക് ഉദാഹരണം നമുക്ക് പറയാം. ശ്രീരാമസ്വാമി അണ്ണാറന്നെ അല്ലേ, അപ്പൊ നമുക്കറിയാവുന്നതാണ്. അപ്പൊ പിന്നെന്താ പറഞ്ഞ നമ്മള് യുദ്ധത്തിന് വേണ്ടി മാത്രം ചെയ്യാം. അപ്പൊ പിന്നെ പറഞ്ഞു, അപ്പൊ കൃഷ്ണാവതാരത്തില് പോകുന്നവർക്ക് എങ്ങനെയാണ്, അവര് നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവർക്ക് ഒരേ ഒരു വഴി അവർക്കുള്ളൂ. പക്ഷെ അല്ലാത്തവർക്ക് പല ശാഖകളോട് കൂടിയതാണെന്ന് പറഞ്ഞവരുടെ അല്ലെ. പിന്നെന്താ പറഞ്ഞ, ഗുരുവിലൂടെയാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ആത്മീയമായ ഒരു ഗുരുവിൽ കൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്, അല്ലെ. ഭഗവാൻ തന്നെയാണ് ഗുരു പറയുന്നത് എന്ന് പറഞ്ഞു നമ്മള്. പിന്നെ മുഖ്യ വിഷയം 3 ഗുണങ്ങൾ, സത്വരജസ് തമസ് എന്നുള്ള 3 ഗുണങ്ങള് അതീന്ദ്രിയ മേഖല വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറഞ്ഞു. അതിനെ അതിക്രമിച്ച് ആത്മാവിൽ മനസ്സുറപ്പിക്കുന്നു. ലാഭനഷ്ടങ്ങളെ കുറിച്ച് ചിന്തപ്പെടാതെ മുക്തനായ ആത്മാവിൽ മനസ്സുറപ്പിക്കാനും പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ ഇവിടെ,
സ്വർഗപ്രാപ്തിയും പുനർജന്മം പ്രഭാവം ഇതിനൊക്കെ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവര് അല്പബുദ്ധികളാണ്. അവർക്ക് എന്താ അറിയില്ല, അവർക്ക് അവരെപ്പോഴും അവരുടെ ഇന്ദ്രിയ സുഖത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടെന്ന് അവർക്ക് അറിയുന്നില്ല. അവരുടെ വിചാരം എന്താണ്, അതാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് അവർ ചിന്തിക്കുന്നത്, അല്ലെ? അവർക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് കാമ്യകർമ്മങ്ങള് ഉണ്ടാവില്ല, ആ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ. അതായത് പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മള് വേദങ്ങളുടെ മുഖ്യ വിഷയം പറഞ്ഞു. ഇനി 46-ാമത്തെ ശ്ലോകം തൊട്ട് എടുക്കണം നമുക്ക്, അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാവാനർത്ഥ ഉത്പാനെ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ അധിഷ്ഠിതമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഇപ്പൊ ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എന്ത് സാധിക്കും? ഒരു ജലഭരണി കൊണ്ട് നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. കാരണം രണ്ടിലും എന്താണ്, ജലമാണുള്ളത്. ആ ജലം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങള് രണ്ട് കാര്യം കൊണ്ട് നമുക്ക് നടക്കും, കുളത്തിലായാലും ജലസംഭരണിയിലായാലും. അതേപോലെ തന്നെ വേദങ്ങളിൽ അധിഷ്ഠിതമായത് എന്തും നമുക്ക് എങ്ങനെ സാധിക്കും? അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അതായത് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാന്റെ ആ സാക്ഷാത്കാരം, അതിനു വേണ്ടിയിട്ടാണ് എന്തുള്ളത്? എല്ലാ വേദങ്ങളും ഉള്ളത് തന്നെ. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കാണ്? ആ വേദത്തിന്റെ ഉൾപ്പൊരുൾ അറിഞ്ഞു നമുക്ക് പറയാം, അല്ലെ? അപ്പൊ ആ ഉൾപ്പൊരുൾ അറിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനും തമ്മിലുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുകയാണ്. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച്, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുന്നതാണ് എന്ത്? സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം. അതായത് ആത്മാവിന് എന്ത് കിട്ടാണ്? സാക്ഷാത്കാരം കിട്ടാണ്. ആ ആത്മാവ് എന്ന് പറയുന്നത് എന്തിന്റെ അംശമാണ്? ഭഗവാന്റെ. ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ് ആ ആത്മാവ്. ആ ആത്മാവിന് സാക്ഷാത്കാരം അല്ലെങ്കിൽ പരിപൂർണത കിട്ടണമെങ്കിൽ, അതിനായ ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടണമെങ്കിൽ എന്ത് വേണം? തിരിച്ച് അതിന്റെ അംശത്തിലേക്ക് പോയാലേ കിട്ടുള്ളൂ. അവിടേക്ക് എത്തുമ്പോഴാണ് അതിന് കിട്ടുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അറിയുന്നതാണ് എന്ത് പറയുന്നത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാവുന്നതാണ്, അല്ലെ? നമ്മളിപ്പോ ഒരു കുട്ടി ആൾക്കൂട്ടത്തില് അച്ഛന്റെ കൈവിട്ട് പോയി കഴിഞ്ഞാല്, വഴി മാറിപ്പോയി കഴിഞ്ഞാല് തിരിച്ച് ആ കുട്ടിക്ക് എന്തൊക്കെ നമ്മൾ കൊടുത്താലും ആ കുട്ടിക്ക് എന്തുണ്ടാവില്ല? സന്തോഷം ഉണ്ടാവില്ല. തിരിച്ച് അതിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് എത്തുമ്പോഴാണ് ആ കുട്ടിക്ക് എന്ത് അനുഭവിക്കുക? ആ കുട്ടിയുടെ സന്തോഷം നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊക്കെ അത്ര ഇഷ്ടമുള്ള സാധനങ്ങൾ ആ കുട്ടിക്ക് മേടിച്ചു കൊടുത്താലും ആ കുട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അതിന്റെ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ കാണുന്നവരെ ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കും. അതേപോലെ തന്നെയാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക? നമ്മളും ആ ഒരു സന്തോഷം തേടുന്നവരാണ്. നമ്മൾ ആ പരമാനന്ദം നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഭൗതിക ലോകത്തിലായ ഒരു പരമാനന്ദം അന്വേഷിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. കാരണം നമ്മൾ ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലായതുകൊണ്ട്, ആ ഭൗതിക നിയമങ്ങൾ പാലിച്ചു പോകേണ്ടി വരുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ നമ്മളും എന്താ അന്വേഷിക്കുകയാണ്? ശരിക്കും ആ പരമാനന്ദം, ആ പരമമായിട്ടുള്ള പരമാത്മാവിനെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എല്ലാവരുടെ ഉള്ളിലുണ്ടത്. പക്ഷെ ചിലവർക്കത് മനസ്സിലാകുന്നു, ചിലവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ നാമജപത്തിൽ, ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പോ ഒരു വേദാന്തി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുക. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ പരമാനന്ദം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്? അവരെ വേദാന്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ വൈദിക രഹസ്യത്തിന്റെ അന്തിമമായ ലക്ഷ്യം എന്താണ്? അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും വേദാന്തിയാക്കുക. ഭഗവാന്റെ നാമജപത്തില് എല്ലാവർക്കും എന്ത് കിട്ടണം? ആ ഒരു ആനന്ദം കിട്ടുക. അതാണ് ലക്ഷ്യം.
സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയുമരുത്. അപ്പോ എന്താ ഇവിടെ പറയണത്? സ്വന്തം കർമ്മങ്ങള്, സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. നിനക്ക് എന്തിനാ അധികാരമുള്ളത്? നിയതകർമ്മം, നിനക്ക് പറഞ്ഞിട്ടുള്ള കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ യാതൊരു വിധ അധികാരം ആർക്കില്ല? നിനക്കില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പോൾ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നമുക്ക് ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നിയതകർമ്മം നമ്മൾ ചെയ്യുക. അർജുനോട് പറയുന്നതാണ്, നിന്റെ നിയതകർമ്മം, നിനക്ക് വിധിച്ചിട്ടുള്ള ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നിനക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ നിനക്ക് നിർവഹിക്കാനുള്ള അധികാരം നിനക്കുള്ളൂ. പക്ഷെ എന്തില്ല? ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിനക്കൊരു അധികാരവും ഇല്ല. കർമ്മം ചെയ്യാന്നല്ലാതെ ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആർക്കും അധികാരം ഇല്ല. അർജുനനോട് പറയണം, നിനക്ക് അധികാരം ഇല്ല. അത് മാത്രമല്ല, ആ കർമ്മത്തിന്റെ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതാനും പാടില്ല. ആ കർമ്മത്തിന്റെ കർമ്മം ചെയ്യുമ്പോൾ ഒരു ഫലം വരും അല്ലെ? ആ ഫലത്തുമ്മൽ ആഗ്രഹം ഉണ്ടാവാനും പാടില്ല. മാത്രമല്ല ആ ഫലം ഉണ്ടാവാൻ കാരണം ഞാനാണെന്ന് ചിന്തിക്കാനും പാടില്ല. മാത്രമല്ല സ്വന്തം കർത്തവ്യം നിർവഹിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും ചെയ്യരുത്. ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നത്? ഒന്ന്, നിനക്ക് കർമ്മം ചെയ്യാനേ മാത്രമേ പാടുള്ളൂ. ആ കർമ്മത്തിന്റെ ഫലത്തിൽ നിനക്ക് യാതൊരു അധികാരവും ഇല്ല. ആ കർമ്മത്തിന്റെ ഫലത്തിന് കാരണം ഞാനാണെന്ന് ചിന്തിക്കാനും പാടില്ല. മാത്രമല്ല നീ എന്ത് ചെയ്യാനും പാടില്ല? സ്വന്തം കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും ആഗ്രഹിക്കരുത് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഓരോരുത്തരും ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോ, ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മളൊരു കാര്യം, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് തോന്നാണ്, ഓ ഞാൻ കാരണം കൊണ്ടാണ് അത് ഇത്ര നന്നായിട്ട് വന്നത്. ഇപ്പൊ നമ്മള് ഫലം ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എന്താണ്, അവിടെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാണ്, ഞാൻ കാരണം കൊണ്ടാണ് അത് ഇത്ര നല്ല രീതിയിൽ അത് ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലത്തിന് കാരണം ഞാനാണെന്ന് കരുതാനായിട്ട് പാടില്ല. കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒരാൾക്കും ഒഴിയാനും പറ്റില്ല. കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കാനും പറ്റില്ല. ഇവിടെ 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന്, വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയൽ. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യണം? വിധിക്കപ്പെട്ട കർമ്മം, നിയത കർമ്മങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. രണ്ടാമത്തത് സ്വേച്ഛാനുസൃതമായ കർമ്മം. നമ്മൾ ആ കർമ്മത്തിൽ എന്ത് പാടില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കാരണം കൊണ്ടാണ് ആ ഒരു ഫലം സിദ്ധിച്ചതെന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. മൂന്നാമത്തത്, കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് നമുക്ക് ഒഴിയാനായിട്ട്, നമ്മളുടെ കർമ്മത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാനായിട്ടും സാധിക്കുന്നില്ല. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ അത് നമ്മളെ കർത്തവ്യമാണ്, നമ്മളത് ചെയ്യേണ്ടതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളത് ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? സത്വഗുണത്തിലുള്ള കർമ്മം എന്ന് പറയുന്നത്, പ്രവൃത്തി എന്ന് പറയുന്നത്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധന ഹേതുവായി തീരുന്നത് കൊണ്ട് അത് മംഗളകരമല്ല. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അത് ഒന്നുകിൽ പുണ്യഫലമായിരിക്കാം, അതല്ലെങ്കിൽ പാപഫലമായിരിക്കാം. ഏത് ഫലമായാലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമുക്കത് എന്തിന് കാരണമാകും? ബന്ധനത്തിന് കാരണമാകും. കാരണം ഈ ഭൗതിക ലോകത്തില് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ എവിടെ അനുഭവിക്കുന്നത്? ഭൗതിക ലോകത്തിലാണ് അനുഭവിക്കുന്നത്. അപ്പൊ നമ്മള് പുണ്യങ്ങൾ ചെയ്താൽ പുണ്യഫലം അനുഭവിക്കാൻ പുണ്യലോകങ്ങൾ, ഉപരിലോകങ്ങളിൽ പോകേണ്ടി വരും. അല്ലാത്ത കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കാൻ എവിടെ വരണം? ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ബന്ധനത്തിന് കാരണമാകുന്നതാണ് അതെല്ലാം. അതുകൊണ്ട് അത് മംഗളകരങ്ങളല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തി പൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തി മാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് ഫലത്തിൽ ആസക്തി ഇല്ലാതെയാണെങ്കിൽ ആ വ്യക്തി എവിടേക്ക് നയിക്കും? അത് മുക്തി മാർഗത്തിലേക്ക് നയിക്കും. യോഗസ്ഥാ കുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധസിദ്ധ്യോ സമാഭൂതോ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ നീ എന്ത് ചെയ്യാൻ? ജയത്തെ കുറിച്ചും പരാജയത്തെ കുറിച്ചും ഒന്നും ആലോചിക്കാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ സമചിത്തതയോടെ നീ എന്ത് ചെയ്യണം? ഈ കർത്തവ്യം നിർവഹിക്കണം. നീ മനസ്സിനെ എന്താ പറയാ, സ്ഥിരമാക്കി നിർത്തിക്കൊണ്ട്, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നീ നിന്റെ കർത്തവ്യം നിർവഹിക്കുക. ഈ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ ജയവും പരാജയത്തെ കുറിച്ച് ചിന്തിക്കാനായിട്ട് പാടില്ല. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകീകരിക്കലാണ് യോഗം.
അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങള് അസ്വസ്ഥനായിരിക്കുന്ന നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ മനസ്സിന് എന്ത് ചെയ്യാം, ഭഗവാനിൽ കേന്ദ്രീകരിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, യോഗം. അതായത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. അതിനെ നമുക്ക് യോഗം എന്ന് പറയാം. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. അപ്പൊ യഥാർത്ഥ യോഗം എന്ന് പറയുന്നത് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരു വഴി. അപ്പൊ കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ സേവകനാവണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകാം. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴിയെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് എന്ത് യഥാർത്ഥത്തില് നമ്മൾ ചെയ്യേണ്ടത്. ദൂരേണാഹ്യവ്യരം കർമ്മ ബുദ്ധി യോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ്. അപ്പൊ ഇവിടെ ധനഞ്ജയ അർജുനോട് പറയാണ്, ജുഗുപ്താസഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മള് ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തണം. നമ്മൾ ഭക്തിയുടെ സേവനം കൊണ്ട് അതിനൊക്കെ മാറ്റി നിർത്താൻ ശ്രമിക്കണം. കാരണം നമ്മൾ എന്തിലേക്കാണ് വരേണ്ടത്? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാതെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പൊ എന്താണ്, കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ്. എന്നിട്ട് പറയാണ്, ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരങ്ങനെയുള്ളവരാണ്, കൃപണന്മാരാണെന്ന് ഇവിടെ പറയാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ ദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ ആർക്കാണോ മനസ്സിലാകുന്നത് തന്റെ ശാശ്വതമായിട്ടുള്ള അല്ലെങ്കിൽ നിത്യമായിട്ടുള്ള മൂലസ്വരൂപം എന്ന് പറയുന്നത്, നമ്മുടെ മൂലസ്വരൂപം ആരുടെ അംശമാണ് നമ്മളെന്ന് മനസ്സിലാക്കുക, ഭഗവാന്റെ അംശമാണ് നമ്മൾ, അല്ലെങ്കിൽ ഭഗവാന്റെ നിത്യദാസ്യത്വമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ സേവകരായിട്ട് മാറാണ്. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളില് മാത്രം നമ്മൾ ഏർപ്പെടും. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. ശരിയായ ജീവാത്മാക്കളുടെ പ്രവർത്തന പദം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ്. കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. ഇപ്പൊ കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി, കൃഷ്ണാവബോധപരമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശക്തികളും ഉപയോഗിക്കുന്നവർക്ക് എന്താണ്, ജീവിതത്തിൽ വിജയം തീർച്ചയായിട്ടും കൈവരിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ സന്തോഷിപ്പിക്കുക, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എന്ത് കിട്ടാണ്? സന്തോഷം കിട്ടും. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ, നമ്മളെ ചുറ്റുപാടുള്ള നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരിലും എന്ത് വരാണത്? അതിന്റെ ഫലം നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പൊ അത് മാത്രം കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിച്ചവർക്ക് വിജയം തീർച്ചയായിട്ടും കൈവരിക്കും. കാരണം നമുക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, നമ്മൾ ആരെ മാത്രം സന്തോഷിപ്പിക്കാൻ നോക്കാം? ഭഗവാനെ മാത്രം സന്തോഷിപ്പിക്കാൻ നോക്കാം. സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റുമുള്ള നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും എന്ത് കിട്ടാണ്? ആ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭയ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്നും മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പോ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യോഗത്തിനായിട്ട് യത്നിക്കുക. കർമ്മകുശലതയാണ് എന്ന് പറയുന്നത് യോഗമെന്ന് പറയുന്നത്. അപ്പൊ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന്, ഭക്തിപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവന് എന്താണ്, ഈ ലോകത്തിൽ തന്നെ, ഈ ഇഹലോകത്തിൽ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? നല്ല കർമ്മങ്ങളിൽ നിന്നും ചീത്ത കർമ്മങ്ങളിൽ നിന്നൊക്കെ മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാനും നമുക്ക് സാധിക്കും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് തന്നെ ആ കൃഷ്ണാവബോധത്തിലേക്ക് കടക്കുക. അതായത് യോഗത്തിനായിട്ട് യത്നിക്കുക. യോഗം എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാണ്. ഭഗവാനുമായിട്ട് ബന്ധിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആ കർമ്മകുശലതയാണ് നമ്മൾ എന്ത് പറയണത്? യോഗമെന്ന് പറയുന്നത്. സർവ്വവിധനെയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതുകളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ ഏതെങ്കിലും രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പണം ചെയ്തിട്ട് ഈ ജനിമൃതികളുടെയും ജനന മരണത്തിന്റെയും കർമ്മങ്ങളുടെയും, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിനൊരു ഫലം ഉണ്ടാവും അല്ലെ, പ്രതിഫലം ഉണ്ടാവും. അതായത് പ്രതിപ്രവർത്തനങ്ങൾ വരും കർമ്മത്തിന്. ഒന്നുകിൽ നല്ല ഫലം അല്ലെങ്കിൽ ചീത്ത ഫലം. അതിന്റെ ആ കെട്ടിൽ നിന്ന്, ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്ങനെ? ഭഗവാന് സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനായിട്ട് ഇവിടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനായിട്ട് ഇവിടെ അർജുനനോട് ഭഗവാൻ ആവശ്യപ്പെടാണ്. കർമ്മജം ബുദ്ധിയുക്ത ഹി ഫലം ത്യക്ത മനീഷിണഃ ജന്മബദ്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യ നാമയം. ഇപ്രകാരം ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്ക് ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര് എന്ത് ചെയ്യാണ്? ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാക്കി അവർക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്നൊക്കെ മോചിതരായിട്ട് അവർക്ക് എവിടേക്ക് പോകാനായിട്ട് സാധിക്കും? കഷ്ടതകളൊന്നും ഇല്ലാത്ത ലോകത്തിലേക്ക്, ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരും. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യാശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാണ്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതാജി, ഇല്ല. ഉദാസീനനാണ്. ഇവിടെ എന്താ പറഞ്ഞ? ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചൊക്കെ നീ എങ്ങനെയായിട്ട് മാറും? ഉദാസീനനായിട്ട് മാറും. അപ്പൊ നമ്മുടെ ബുദ്ധി എങ്ങനെയാണ്? വ്യാമോഹം എന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിഞ്ഞാല് പിന്നെ നമുക്ക് കേട്ടതിനെ കുറിച്ചോ കേൾക്കേണ്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ എങ്ങനെയായിരിക്കും? നമുക്ക് ഒരേ രീതിയിലായിരിക്കും, ഉദാസീനനായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. അതിലൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ളൊരു മാറ്റം ഉണ്ടാവില്ല. നമുക്ക് ശ്രുതി വിപ്രതിപന്നാത്തെ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി സദാ യോഗാമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ എപ്പോഴാണോ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത്. ഇപ്പൊ നമ്മള് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അല്ലെ, കർമ്മകാണ്ഡങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുക, ഫലം ആഗ്രഹിച്ചുകൊണ്ടൊക്കെ ഫലങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കുന്നത് എപ്പോഴാണോ അപ്പൊ നിനക്ക് എന്ത് സാധിക്കും എന്ന് പറയാൻ? നമുക്ക് ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കും. എപ്പോഴാണോ നമ്മുടെ എന്താണ് പറയുക, അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ, വേദങ്ങളുടെ അലങ്കൃത വാക്കുകൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കാനായിട്ട് മനസ്സിന് സാധിക്കുന്നത്, അപ്പൊ എന്ത് പറയാം? ആ ദിവ്യാവബോധം, ദിവ്യമായിട്ടുള്ള രവബോധം കൈവരിച്ചു കഴിഞ്ഞവനായി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും അർജുനനോട് പറഞ്ഞു കൊടുത്തപ്പോ അർജുനൻ അടുത്ത ചോദ്യം ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. എന്താ ചോദിക്കുന്നത്? സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ പ്രഭാഷേത കിമാസീതാവ്രചേതകി. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഇവിടെ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞതുപോലെ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് എന്താണ്? എപ്പോഴാണ് നിന്റെ മനസ്സ് അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത് അപ്പൊ നിനക്ക് എന്ത് സാധിക്കും? ദിവ്യാവബോധം കൈവരിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അർജുനൻ ചിന്തിക്കുകയാണ്, ആ ദിവ്യാവബോധം ചിന്തിച്ചു കഴിഞ്ഞാൽ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന്. കാരണം ഈ ദിവ്യാവബോധം കിട്ടിയെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക അല്ലെ? നമ്മൾ പറഞ്ഞു നമ്മുടെ മനസ്സ് എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിന് ഉറച്ചു നിൽക്കണം.
അപ്പോഴാണ് ദിവ്യാവബോധം കൈവരിക്കാൻ സാധിക്കുക എന്നുള്ളത് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ ചിന്തിക്കുകയാണ് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക ഈ ദിവ്യാവബോധം സിദ്ധിച്ചു എന്നുള്ളത്. അപ്പൊ ഭഗവാനോട് ചോദിക്കുകയാണ് ദിവ്യാവബോധം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്, അയാളുടെ ഭാഷ എന്താണ്, സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും. കാരണം അർജുനൻ അത് എത്തിയെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് അർജുനൻ ചോദിക്കുകയാണ് അത്തരത്തിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്, അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്, സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയാണ്. പിന്നെന്താ പറയണത്, അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്, പ്രജഹാതിയതാ കാമാൻ സർവാൻ പാർത്ഥാമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിത പ്രജ്ഞസ്തദോച്യതേ. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ പറഞ്ഞത് അല്ലെ, എപ്പോഴാണ് ദിവ്യാവബോധം കൈവരിച്ചെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ഇവിടെ പറയാണ്. ഭഗവാൻ എന്താ പറഞ്ഞത്, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുക. നമ്മളെ മനസ്സിൽ ഉണ്ടാകാണ് കുറെ ആഗ്രഹങ്ങള്. ആ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ആഗ്രഹങ്ങളോട് മനസ്സിലുണ്ടാകുന്ന പലതരത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുക, ഇന്ദ്രിയമായിട്ടുള്ള ആഗ്രഹങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാൾ എന്ത് പറയാൻ, നമുക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ നമ്മുടെ നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം തന്നെ മനസ്സ് ശുദ്ധീകരിക്കുക, പിന്നെ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറയാം, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ദുഃഖേഷനുദിഗ്മന സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിത തീർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നും വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ഇപ്പോൾ ഒന്നും കൂടി പറഞ്ഞുതരാണ്, സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാൽ ആരാണ്, ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും എങ്ങനെ ഇരിക്കണം, നമ്മള് പ്രക്ഷുബ്ധനാവാതെ, നമുക്ക് ഒട്ടും ടെൻഷൻ ഉണ്ടാവുന്നില്ല ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവില്. പിന്നെ സുഖത്തില് അമിതമായി സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോൾ അമിതമായിട്ട് ദുഃഖിക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ഇവിടെ ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല്, ത്രിവിധ ക്ലേശങ്ങൾ എന്ന് വെച്ചാല് നമുക്ക് ഈ ലോകത്തില്, ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന 3 ക്ലേശങ്ങളാണ് പറയുന്നത്. നമ്മൾ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുണ്ടാവുന്ന ക്ലേശങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. എന്താണ് 4 ക്ലേശങ്ങൾ നമ്മൾ കണ്ടത്, ജന്മമൃത്യു ജരാവധി, 4 ദുരിതങ്ങൾ അല്ലെ ഉണ്ടാകുന്നത്. ഈ 3 ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഇതാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറയുന്നത് ശരീരവും മനസ്സും കൊണ്ട് ഉണ്ടാകുന്നതാണ്. എന്ത് ആധ്യാത്മിക ക്ലേശങ്ങൾ എന്നാണ്, നമ്മളെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ഇപ്പൊ നമുക്ക് അസുഖങ്ങൾ വരുന്നതൊക്കെ എന്താണ്, ആധ്യാത്മികമായിട്ടുള്ള ക്ലേശങ്ങളാണ്. ആദി ഭൗതികം എന്ന് പറയുന്നത് ഈ മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത് ആദി ഭൗതികം എന്ന് പറയുന്നത്. ഇനി ആദി ദൈവികം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ക്ലേശങ്ങൾ. ഇപ്പൊ വെള്ളപ്പൊക്കം, വരൾച്ച, ഉരുൾപൊട്ടൽ, അങ്ങനത്തെ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത് പറയുന്നത്, ആദി ദൈവികം എന്ന് പറയുന്നത്. അപ്പൊ ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം, ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോ നമ്മളെ മനസ്സെന്തുണ്ടാവുന്നില്ല, പ്രക്ഷുബ്ധമാകാതെ, സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെ, ആസക്തി, ഭയം ഇവയിൽ നിന്നൊക്കെ വിമുക്തനായിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. യാസർവത്രാനപി സ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാപിനന്തതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയായ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവരാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയിട്ടുള്ള ഒന്നിനാലും ബാധിക്കപ്പെടാതെ എല്ലാത്തിനും ഒരുപോലെ കാണാൻ സാധിക്കുക. പിന്നെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ എല്ലാതും സമഭാവനയോടെ കാണാൻ സാധിക്കുന്ന വ്യക്തി എങ്ങനെയാണ്, സമ്പൂർണ്ണ ജ്ഞാനത്തില് ഉറച്ചു നിൽക്കുന്നവനാണെന്ന് പറയാം നമുക്ക്. ഭൗതിക പരിവർത്തനങ്ങളിൽ
അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ പാതയേൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവനാണ്. അപ്പൊ നമ്മളെ ചുറ്റും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും ബാധിക്കുന്നില്ലെങ്കിൽ, നമ്മളെ ബാധിക്കുന്നില്ല, നമുക്ക് അസ്വസ്ഥനാകുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് പറയാം? കൃഷ്ണാവബോധം ഉറച്ചവനാണെന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധം ഉറച്ച ഭക്തനെ എന്ത് ബാധിക്കുന്നില്ല? ദ്വന്ദ്ങ്ങൾ ബാധിക്കുന്നില്ല. ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും, എന്താ പറയാ, മാനം അപമാനം, അങ്ങനെ രണ്ട് കാര്യങ്ങൾ വരുന്നു അല്ലെ. അത് നമ്മളെ ബാധിക്കുന്നില്ല. എങ്ങനെയുള്ളവരെ? കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തന്. അപ്പൊ അങ്ങനെ ഉള്ളവരെ നമുക്ക് എന്ത് പറയാം? ആ ഒരു സ്റ്റേജിന് നമുക്ക് എന്ത് പറയുന്നത്? സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ആ ജീവാത്മാവിനെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കൃഷ്ണാവബോധം ആ വ്യക്തി എവിടേക്ക് എത്തിക്കുകയാണ്? സമാധിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയാണ് എന്ന് പറയുന്നത് സമാധി എന്ന് പറയുന്നത്. അപ്പൊ കാരണം ഒന്നിനെ കുറിച്ചും ഒരു ചിന്തയില്ല, എല്ലാത്തിനെയും ഒരുപോലെ കാണാം. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ഭഗവാൻ, കണ്ണടച്ചാലും തുറന്നാലും ഭഗവാൻ എന്നുള്ളത്. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. ഒന്നും കൂടി നമുക്ക് സ്ഥിതപ്രജ്ഞൻ ആരാണെന്ന് അർജുനന് പറഞ്ഞു കൊടുക്കാണ് ഭഗവാനോട്. എന്താണ്? എപ്രകാരമാണോ ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അപ്പൊ അതേപോലെ തന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെ ലക്ഷണം. അപ്പൊ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. ആ ഒരു കഴിവാണ് ആർക്കുള്ളത്? യോഗിക്കുള്ളതും ഒരു ഭക്തനുള്ളതും ഒരു ആത്മജ്ഞാനിക്കുള്ളതും. ഇത് അവരുടെ ലക്ഷണമാണത്. കാരണം അവർക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരാണ് അവര്. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ഈ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളെ സുഖാനുഭവങ്ങളൊക്കെ ചുരുക്കി, ഭോഗങ്ങളൊക്കെ ചുരുക്കിയിട്ട് ഇത്തരത്തിലുള്ള വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് എന്തുണ്ടാവില്ല? ഈ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റുള്ള സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തികൾ എന്താണ്? ആ ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്, പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. അല്ലാത്ത സമയങ്ങളിൽ എന്ത് ചെയ്യും? ഉൾവലിക്കും. എപ്രകാരമാണോ ഒരു ആമ പ്രവർത്തിക്കുന്നത് അതേപോലെ പ്രവർത്തിക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഭഗവത് സേവനത്തിന് അർപ്പിക്കുക എന്നതാണ് അർജുനൻ ലഭിക്കുന്ന ഉപദേശം. അപ്പൊ ഇവിടെ അർജുനൻ എന്താണ് കൊടുക്കുന്ന ഉപദേശം? ഇന്ദ്രിയങ്ങളെ സ്വന്തം തൃപ്തിക്കായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഭഗവാന്റെ സേവനത്തിനായിട്ട് അർപ്പിക്കുക. അതാണ് ഇവിടെ അർജുനന് കൊടുക്കുന്ന ഉപദേശം. അർജുനന് ലഭിക്കുന്ന ഉപദേശം അതാണ്. വിഷയാവിനി വർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ആത്മാവ് എന്ത് ചെയ്യണം? ആ ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകളെല്ലാം അവസാനിപ്പിച്ച് ആ ഉന്നത രുചി അനുഭവിക്കുന്നതോടെ അയാൾ ആരായിട്ട് മാറും? സ്ഥിതപ്രജ്ഞനായിട്ട്. അപ്പൊ നമുക്ക് ചിലപ്പോ എന്തുണ്ടാവും? ചെറിയ ചെറിയ വിഷയങ്ങളിൽ താല്പര്യങ്ങൾ ഉണ്ടാകും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവനായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ നിയന്ത്രിക്കാൻ പാലിക്കണം. അങ്ങനെ നമ്മൾ നിയന്ത്രിച്ചു വരുമ്പോ എന്താ പറയാ, അത്തരത്തിലുള്ള നിയന്ത്രണം നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ അതിന്റെ ആ രുചി അനുഭവിക്കുമ്പോ നമ്മൾ ആരായിട്ട് മാറും? സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അതീന്ദ്രിയാവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് കടക്കാതെ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ ഒരു അനുഭൂതി നമുക്ക് ഒരിക്കലും കിട്ടില്ല. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചനാകട്ടെ ജഡമായ പദാർത്ഥങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമുക്ക് പുരോഗതി എത്തും തോറും, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും, ഭഗവാന്റെ സൗന്ദര്യത്തിൽ നമ്മൾ ആസ്വാദനം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിലും എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. കാരണം ഭഗവാന്റെ സൗന്ദര്യം സർവ്വ ആകർഷകനാണ് കൃഷ്ണൻ എന്ന് പറയണ അല്ലെ. രാധാറാണിയായ മദന മോഹന മോഹിനി എന്ന് പറയണ
ഭഗവാൻ. അതായത് രാധാറാണി ആകർഷിക്കുന്ന മദനമോഹനൻ, അതായത് കാമദേവനെ പോലും ആകർഷിക്കാനുള്ള സൗന്ദര്യമാണ് ആർക്കുള്ളത്? ഭഗവാൻ കൃഷ്ണനുള്ളത്. ആ സൗന്ദര്യത്തിൽ ആകർഷണം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിലും എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ എന്താണ്? വെറും തുച്ഛമായിട്ടുള്ളതാണ്. അതിലുള്ള ആസക്തി നമുക്ക് തന്നെത്താൻ ഇല്ലാതാകും. യത് ദോഹ്യപ്പി കൗന്ദേയ പുരുഷസ്യാവി പശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ എങ്ങനെയുള്ളതാണ്? അടക്കമില്ലാത്തതും കരുത്തുറ്റമാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ട് പറയണം, അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവരെന്താണ്? അത് ബലാത്കാരനെ പിടിച്ചു വലിക്കാനായിട്ട് നോക്കും, അത് വലിച്ചു നീക്കാനായിട്ട്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഭയങ്കര പാടാണ്. അത് അർജുനോട് പറയാണ്, അർജുന അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന്റെ മനസ്സിനെ വിവേകിയാണെങ്കിൽ പോലും അതെന്ത് ചെയ്യും? ബലാത്കാരനെ പിടിച്ചു വലിക്കാനായിട്ട് ശ്രമിക്കും. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചാലല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധം പൂർണ്ണമായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാത്ത ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. അപ്പൊ നമ്മളിപ്പോ എത്ര ശ്രമിച്ചാലും ഭഗവാനിലേക്ക് മനസ്സ് കൊണ്ടുവരാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഈ നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കണം. നമ്മൾ നാമജപം വളരെ സഹായിക്കുന്നതാണ് ഇതിനൊക്കെ. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതിയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത്ര വിശേഷമായിട്ടുള്ള ദിവ്യമായ ഒരു അനുഭൂതിയാണെന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഭോഗങ്ങള് കൃഷ്ണാവബോധത്തിന് മുന്നിൽ എങ്ങനെയായിരിക്കും? അനാസ്വാദ്യങ്ങളാണെന്നാ പറയുന്നത്. അത്ര വിശേഷപ്പെട്ടതാണെന്ത്? കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം. നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്കറിയാം, നമ്മള് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖമാണ് ആരുടെ? ഭഗവാന്റെ. അല്ലെ? എപ്പോഴും പ്രസന്നമായിട്ട്. നമ്മൾ ഏതെങ്കിലും ഫോട്ടോയിൽ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഭഗവാന്റെ ചിരിക്കാത്ത ദേഷ്യത്തിലുള്ള ഒരു ഭാവത്തിലോ? ഇല്ല, എപ്പോഴും ഭഗവാൻ അത്രയും പ്രസന്നനായിട്ടിരിക്കുന്ന ഒരു ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്, അല്ലെ? കാരണം ഭഗവാൻ അങ്ങനെയാണ്. അത് മറ്റുള്ളവരിൽ നിന്നുള്ള ഭഗവാനെ വ്യത്യസ്തമാക്കുന്ന കുറെ ഗുണങ്ങളുണ്ട് ഭഗവാന്റെ. അപ്പൊ അതാണ് പറഞ്ഞവിടെ നമ്മൾ ഭൗതികമായിട്ടുള്ള ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുന്നിൽ എങ്ങനെയാണ്? അനാസ്വാദ്യങ്ങൾ. അപ്പൊ ഭഗവാനെ കുറിച്ചായ ഒരു അവബോധം നമുക്ക് വരും തോറും എന്താണ്? നമ്മളുള്ളിൽ എന്ത് വന്നു തുടങ്ങാണ്? നമുക്കൊരു ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കാണ്. കാരണം ഭഗവാനിൽ കിട്ടുന്ന ഒരു ആനന്ദം നമ്മളിലേക്കും കൂടി അതെന്താണ്? ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യസാധന പദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്ന പോലുള്ള ഒരു അനുഭവമാണ്. നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമുക്കൊരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും. അതേപോലത്തെ ഒരു അനുഭവമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജയനാക്കിയല്ലോ. സവൈമന കൃഷ്ണ പാതാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പൊ അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയത് കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്നത് നമുക്ക് കേട്ടിട്ടുണ്ടാവില്ല. അംബരീഷ് മഹാരാജാവ് എന്താണ്? അംബരീഷ് മഹാരാജാവിനെ പരീക്ഷിക്കാൻ വേണ്ടിട്ട് ദുർവാസ മഹർഷി വരാണ്. അപ്പൊ ദുർവാസ മഹർഷി വരുന്ന ആ ദിവസം ഏകാദശി ആയിരുന്നു. അപ്പൊ ഏകാദശി പാരായണം വിടേണ്ട സമയമായിട്ടും ദുർവാസ മഹർഷി സ്നാനത്തിന് പോയിട്ട് കുളിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്യുന്നത്? ആ സമയം കഴിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തുള്ളി വെള്ളം എടുത്തിട്ട് ഏകാദശി പാരായണം വീടാണ് ചെയ്യുന്നത്. പക്ഷെ ദുർവാസ മഹർഷിക്ക് അത് ഇഷ്ടായില്ല. വന്നപ്പോ ദേഷ്യം കാണിച്ചു. പക്ഷെ അംബരീഷ് മഹാരാജാവിനെ ശപിക്കാനായിട്ട് പോയപ്പോഴേക്കും എന്താണ്? ഭഗവാൻ സുദർശന ചക്രം വന്നിട്ട് ദുർവാസാവിന് നേരെ വരാണ്. അങ്ങനെ രക്ഷപ്പെട്ട് ഓടി ഭഗവാന്റെ അടുത്തേക്ക് എത്തും, മഹാദേവന്റെ അടുത്തേക്ക് എത്തും, എല്ലാവരുടെ അടുത്തേക്കും പോകും. പക്ഷെ ആർക്കും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. തിരിച്ച് ഭഗവാൻ എന്താ പറയണത്? അംബരീഷ് മഹാരാജാവിനെ എടുത്ത് പോകാൻ. കാരണം ഭഗവാൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോ അങ്ങനെ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെല്ലുമ്പോഴും പക്ഷെ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അംബരീഷ് മഹാരാജാവിന് യാതൊരു ഭാവ വ്യത്യാസം ഇല്ല. അപ്പോ ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് അവിടെ. കാരണം അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ തികഞ്ഞൊരു ഭക്തനാണ്. യാതൊരു വിധത്തിലുള്ള പ്രകോപനം ഒന്നും ഇല്ലാത്ത രീതിയിൽ. അപ്പൊ
മഹർഷി ചിന്തിക്കുകയാണ്. കാരണം താൻ ഇത്രയും വലിയൊരു മഹർഷിയായിട്ട് പോലും തനിക്ക് എന്ത് സാധിച്ചില്ല, തന്റെ കോപത്തെ നിയന്ത്രിക്കാൻ തനിക്ക് സാധിച്ചില്ല. പക്ഷെ അംബരീഷ് മഹാരാജാവ് ഇത്രയും ശുദ്ധനായ ഒരു ഭക്തനാണ്. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ട് എന്താണ്, യാതൊരു ഭാവമില്ലാതെ വ്യത്യാസമില്ലാതെ അദ്ദേഹം നിൽക്കാണ്. അതൊരു ഭക്തന്റെ ക്വാളിറ്റിയാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ മഹർഷിയെ പരാജിതപ്പെടുത്താനായിട്ട് ആർക്ക് സാധിക്കാണ്? ഒരു ഭക്തന് സാധിക്കാണ്. എങ്ങനെയാ? മഹർഷി ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചില്ല. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പൊ സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ ഒരു അവബോധം ഉറപ്പിച്ചു വെക്കുക. അവരാണ് ആര്? സ്ഥിരബുദ്ധിയുള്ളവർ എന്ന് പറയുന്നത്. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയജയം സാധ്യമല്ല. ഉദാഹരണമാണ് ദുർവാസ മഹർഷി എന്ന് പറയുന്നത്. അപ്പൊ ദുർവാസ മഹർഷി കുറെ തപസ്സുകളൊക്കെ ചെയ്ത് അത്രയും ശ്രേഷ്ഠനായ ഒരു മഹർഷിയാണ്. പക്ഷെ എന്താണ്? കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഇന്ദ്രിയം നിയന്ത്രിക്കാൻ സാധിക്കില്ല. അപ്പൊ അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ദുർവാസ മഹർഷി. അതിന് ഇപ്പൊ അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്തെന്ന് പറയാണ് ഇവിടെ. അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവാൻ ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുചീകരിക്കുന്നതിൽ കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥ ശ്രവിക്കുന്നതിന് കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിന് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീരം സ്പർശിക്കുന്നതിന് സ്വന്തം ദേഹം ഉപയോഗിച്ചു. തൃപ്പാദ അർച്ചന നടത്തുന്നതിന് ഉപയോഗിച്ച തൃപ്പാദാർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിന് നാസിക മൂക്ക് ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതില് രസനയിൽ ഏർപ്പെട്ടു. ക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റാന്ന് മാത്രം. അപ്പൊ ഭഗവാന്റെ ആഗ്രഹം തന്നെയാണ് ആരുടെ ആഗ്രഹം? അംബരീഷ് മഹാരാജാവിന്റെ ആഗ്രഹം. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. ഒരു ഭക്തന് വേണ്ട യോഗ്യതകള് ഇത്തരത്തിലുള്ള യോഗ്യതകൾ ഉള്ളത് കൊണ്ടാണ് അംബരീഷ് മഹാരാജാവ് ഇത്ര ഭക്തനായിട്ട് മാറുന്നത്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച് ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷൂപജായതേ സംഘം സംജായതേ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ നമ്മളിങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? നമുക്കതിൽ ആസക്തി ഉണ്ടാകും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ ലെവലിൽ നമ്മൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോ ഒരു വണ്ടി മേടിക്കണമെങ്കിൽ, നമുക്കൊരു വലിയൊരു വണ്ടി മേടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടീനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ ബ്രൗസ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. നോക്കും തോറും നമുക്കതിൽ എന്ത് വരും? നമുക്കതിൽ ആസക്തി, ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. ആ ആഗ്രഹം, അപ്പൊ നമ്മൾ ആ ഇന്ദ്രിയ വിഷയം എന്താണ്? ആ കാറാണ്. അതിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ ആസക്തി ഉണ്ടാവും. ആ ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? അതിനോട് ഭയങ്കര കാമം, ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. ആഗ്രഹത്തിൽ നമുക്ക് അത് കിട്ടാതെ വരും, എന്ത് വരും? നമുക്ക് ക്രോധം വരും. നമുക്ക് ആ കാര്യം നടക്കാതെ വരുമ്പോ ക്രോധം വരും. ഈ കൃഷ്ണാവബോധം ഇല്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. ആത്മാർത്ഥയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതാണ് ഒരു ഭക്തന്റെ വിജയ രഹസ്യം. അപ്പൊ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്താൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കാൻ ആർക്ക് സാധിക്കാണ്? ആ ഭക്തന് സാധിക്കുന്നത് കൊണ്ട് അതിനേക്കാളും വലിയ സുഖമൊന്നും ഇല്ല എന്നുള്ള ആർക്ക് മനസ്സിലാകും? ഒരു ഭക്തന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള സുഖങ്ങളെല്ലാം ആ ഭക്തൻ അവഗണിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ക്രോധാത് ഭവതി സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. നമ്മൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ എന്തുണ്ടാവും? ആസക്തി ഉണ്ടാവും. അതിനോട് ഭയങ്കര ആഗ്രഹം വരും, ആസക്തി വരും. ആസക്തിയിൽ നമുക്ക് എന്ത് വരും? കാമം വരും, ആഗ്രഹം വരും. ആഗ്രഹത്തിൽ നമുക്ക് എന്ത് വരും? നടക്കാതെ വരുമ്പോ ക്രോധം വരും. പിന്നെന്താ സംഭവിക്കുന്നത്? ക്രോധത്തിൽ നിന്ന് സമോഹവും, സമോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ഈ ബുദ്ധിനാശത്തിൽ എന്താണ്? ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്? സമോഹം വരും. സമോഹം എന്ന് വെച്ചാൽ എന്താണ്?
കഴിഞ്ഞ ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. സമൂഹം ഓർമ്മയുണ്ടോ? സമൂഹം നമുക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലെ. ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റില്ല എന്നൊക്കെ പറയില്ല നമ്മള്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും നമ്മൾ. സമൂഹം വരും. സമൂഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഓർമ്മപ്പിഴവ് വരും. പിന്നെ നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഓർമ്മപ്പിഴവ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിനാശം വരും. ബുദ്ധി നശിച്ചു പോയി കഴിഞ്ഞാലോ നമ്മൾ സർവനാശം വരാണ് നമുക്ക്. അങ്ങനെ നമ്മള് ഭൗതികത കാര്യത്തിലേക്ക് തന്നെ വീണ്ടും നമുക്ക് സർവനാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ കാരണം എവിടെ നിന്നാണ് തുടങ്ങിയത്? ഇന്ദ്രിയ വിഷയങ്ങള്. അതാണ് കാരണം വരുന്നത്. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്തിൽ ഭക്തന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാന്റെ സേവനത്തിന് ഉപയുക്തമാകാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാണ്? കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ഭക്തന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദമാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണെന്ന് എപ്പോഴാണ് ഒരു വ്യക്തി മനസ്സിലാക്കുന്നത്, ആ വ്യക്തി പിന്നെ എന്ത് ചെയ്യും? എല്ലാം ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം, എല്ലാ ഭോജ്യങ്ങളും ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ ഉച്ഛിഷ്ടം, ഭഗവാന്റെ പ്രസാദം കൈക്കൊള്ളാണ് ചെയ്യുന്നത്. ആ കൃഷ്ണാവബോധത്തോടെ ആ ഭക്ത പിന്നെ എന്ത് ചെയ്യാണ്? പ്രസാദം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. രാഗദ്വേഷ വിമുക്തസ്തു. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ സുഖവും ദുഃഖവും, നമുക്ക് ഉണ്ടാകുന്ന സുഖവും ദുഃഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തിൽ നിന്നും മുക്തനായിട്ട് നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്ത സുഖവും ദുഃഖം അല്ല. രാഗദ്വേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഇത് എനിക്ക് ഇഷ്ടമാണ്, ഇത് എനിക്ക് ഇഷ്ടമല്ല എന്ന്, അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ അതിൽ നിന്നൊക്കെ മോചിതനായിട്ട് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കും. അപ്പൊ നമുക്ക് എന്തിൽ നിന്ന് മുക്തനാകണം? രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തനാകണം. രാഗദ്വേഷങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത്, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഉണ്ടാവും, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് മുക്തനാകും. അപ്പൊ എല്ലാം നമുക്ക് എങ്ങനെയായിരിക്കും? ഒരുപോലെയായിരിക്കും. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി, നമുക്ക് തോന്നാം എന്തിലാണെന്ന്, ഈ ഇന്ദ്രിയ വൈഷിക മേഖലയാണ് നമുക്ക് തോന്നാം. പക്ഷെ കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്ന് അനാസക്തനായിരിക്കും ആ വ്യക്തി. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റുള്ള ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. ഒരു ഭക്തൻ എപ്പോഴും എന്തുമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ മാത്രമേ അദ്ദേഹം ആഗ്രഹിക്കുന്നുള്ളൂ. വേറെ ഒന്നിലും അദ്ദേഹത്തിന് ഒരു ആസക്തിയും ഉണ്ടാകില്ല. തന്റെ പ്രവർത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തൻ അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണപ്രസാദം, കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഒരു ഭക്തൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്തൻ ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു ഭക്തന് കൈവരുന്ന ഏറ്റവും വലിയ ഭഗവാന്റെ പ്രസാദമാണെന്ന് പറയുന്നത് കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് വരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ഭഗവാന്റെ കാരുണ്യാണ്. ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ ആർക്കും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠിതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായി ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ തൃപ്തനായി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് പിന്നെ അനുഭവിക്കേണ്ടി വരില്ല. ഈ ത്രിവിധ ക്ലേശങ്ങൾ പിന്നെ ആ വ്യക്തിക്ക് ഉണ്ടാവില്ല.
ആ വ്യക്തിക്ക് സ്ഥിരപ്രതിഷ്ഠ നേടാനായിട്ട് സാധിക്കും. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു അല്ലെ. ഭൗതിക, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ഇത്തരത്തിലുള്ള ക്ലേശങ്ങളൊന്നും ആർക്ക് പിന്നെ അനുഭവിക്കേണ്ടി വരില്ല? കൃഷ്ണാവബോധത്തിൽ തൃപ്തനായ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അയാൾ സ്ഥിരപ്രതിഷ്ഠനാവാണ് ചെയ്യുന്നത്. നാസ്തി ബുദ്ധിര യുക്തസ്യ നാചാ യുക്തസ്യ ഭാവന നചാ ഭാവയത ശാന്തിരശാന്തസ്യ ഹുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവൻ എന്ത് സാധിക്കില്ല? ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ കിട്ടില്ല. അതില്ലാതെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം. അതിനാണ് നമ്മൾ എന്ത് പറഞ്ഞത്? നാമം ജപിക്കാനായിട്ട് അല്ലെ. നാമജപം, ഭഗവാനെ ശ്രവണ, കീർത്തന, സ്മരണം, 3 കാര്യങ്ങളാണ് നമ്മൾ അതിലൂടെ കാണുന്നത്. എന്തൊക്കെയാണ്? ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നു, ശ്രവിക്കുന്നു, സ്മരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നാമജപത്തിലൂടെ നമ്മൾ പറഞ്ഞു സമാധാനം കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി. നമ്മളെ ജീവിതത്തിൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും നമ്മൾ അനുഭവിക്കും, ഉണ്ടാകാം നമുക്ക്. കാരണം നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചോ ഒക്കെ നമുക്ക് ഈ പല കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് ഉണ്ടാവും. പക്ഷെ ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ നാമജപം കൊണ്ട് നമുക്ക് സാധിക്കും. അല്ലാതെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? സമാധാനം കിട്ടില്ല. നമ്മളെ തലവര പോലും മാറ്റാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്ന പറയുന്നത്? നാമം ജപിക്കുന്നതിലൂടെ സാധിക്കും. അപ്പൊ നമുക്ക് മനസമാധാനമാണ് ഏറ്റവും വലുത് അല്ലെ. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആ സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നാമം ജപിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. കാരണം കൃഷ്ണാവബോധത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല എന്നാ പറയണത്? സമാധാന, സുഖ, സ്വസ്ഥത ഒന്നും നമുക്ക് ഉണ്ടാകില്ല. കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാം പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്കാണ് ശരി ശാന്തി, സമാധാനം ലഭിക്കുന്നത്. നമുക്കറിയാം 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വം ആ ശാന്തി മൃച്ഛതി. അതായത് നമുക്ക് ശാന്തി കൈവരിക്കണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലാതെ നമുക്ക് ഒരിക്കലും ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ്. എല്ലാവരുടെയും സുഹൃത്തു ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് ലഭിക്കുക? ശാന്തി ലഭിക്കുക. ഇതൊക്കെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് കുറെ മനസ്സിലാക്കി, അത് മുഴുവൻ മനസ്സിലാക്കി നോട്ട് എഴുതി ബുക്ക് അടച്ചു വെച്ചോണ്ട് കാര്യമുണ്ടോ? ഇല്ല. എന്ത് ചെയ്യണം? നമ്മൾ അപ്ലൈ ചെയ്യണം. അത് നമ്മളെ ജീവിതത്തിൽ നമ്മളത് പ്രായോഗികമാക്കി കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനം ലഭിക്കുള്ളൂ. അല്ലാതെ നമുക്ക് കിട്ടില്ല. അപ്പൊ നമുക്ക് മനസ്സിലായി. ഇപ്പൊ 29-ാമത്തെ ശ്ലോകം 5-ാമത്തെ അധ്യായത്തില് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ഞാൻ ത്വം ശാന്തി മൃച്ഛതി. അതായത് എല്ലാത്തിന്റെ ഭോക്താവ് ഭഗവാനാണ്, എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, ദേവന്മാരുടെ നിയന്ത്രണം ഭഗവാനിലാണ്, എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമുക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭഗവാൻ ഒന്നും സമർപ്പിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. എല്ലാം മനസ്സിലാക്കി, പക്ഷെ അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ടാവില്ല? സമാധാനം കിട്ടുന്നുണ്ടല്ലോ. ഈ ഒരു ജ്ഞാനം കൊണ്ട് നമുക്കൊരു കാര്യമില്ല. അത് എന്ത് വേണം? നമ്മൾ ഇത് മനസ്സിലാക്കും തോറും നമ്മളത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട്, നമ്മളത് പ്രായോഗികമാക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മൾ അതിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനോ വിധീയതേ തദസ്യ ഹരതി ജ്ഞാനാം ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തിൽ കിടക്കുന്ന തോണി ആടിക്കൊണ്ടിരിക്കുന്ന പോലെ, വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വഴിച്ചിലയ്ക്കും. അപ്പൊ എപ്പോഴാണോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുക, ആ മനസ്സ് ഇപ്പൊ നമുക്കിപ്പോ ഒരു ഐസ്ക്രീം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ മനസ്സ് എന്ത് ചെയ്യും? ആ ഐസ്ക്രീമിന്റെ പിന്നാലെ പോകും അല്ലെ. അപ്പൊ ആ ഏത് ഇന്ദ്രിയാണത് തോന്നുന്നത്, ആ ഇന്ദ്രിയത്തിന്റെ പിന്നാലെ എന്ത് ചെയ്യും? മനസ്സ് പോകും. അപ്പൊ നമ്മൾ നമുക്ക് ഐസ്ക്രീം ആണ് കഴിക്കേണ്ടത്. അപ്പൊ മനസ്സ് ഐസ്ക്രീം കഴിക്കണം. അപ്പൊ എന്ത് ചെയ്യും? നമ്മളെ ഏത് ഇന്ദ്രിയത്തിനാണ്? ടേസ്റ്റിനാണല്ലേ. അപ്പൊ നമ്മൾ നാവാണ് അത് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? മനസ്സ് അതിന്റെ പിന്നാലെ പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ആഗ്രഹിക്കുകയാണ്, നമുക്ക് കുറെ
പാട്ടുകൾ കേൾക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഏത് ഇന്ദ്രിയാണ്? ചെവി ചിന്തിക്കുകയാണ്, എനിക്ക് പാട്ട് കേൾക്കണം. അപ്പൊ മനസ്സ് എന്തിന്റെ പിന്നാലെ പോകും? ആ ചെവിയുടെ പിന്നാലെ പോകും. അപ്പൊ അത് നമ്മൾ ഏത് ഇന്ദ്രിയങ്ങള്, നമ്മൾ ഓരോ ഇന്ദ്രിയങ്ങള് എന്താണ് ആഗ്രഹിക്കുന്നത്, അപ്പൊ അത് ചെയ്യണ മനസ്സ് അതിന്റെ പിന്നാലെ പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോ അതെന്ത് ചെയ്യും? മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസ്സംയമനത്തിനുള്ള ശരിയായ മാർഗം. അപ്പൊ അംബരീഷ് മഹാരാജാവാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചൊരു രാജാവാണ് അംബരീഷ് മഹാരാജാവ്. ഇന്ദ്രിയങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതാക്കണം. അപ്പൊ നാവ് ആഗ്രഹിക്കാണ്, അപ്പൊ എന്താ കഴിക്കുക? പ്രസാദാണ് കഴിക്കുന്നത്. കീർത്തനങ്ങൾ കേൾക്കണം, പാട്ട് കേൾക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം? ഇന്ദ്രിയങ്ങളെ ഒന്നൊഴിയാതെ നമ്മള് കൃഷ്ണാവബോധത്തില് പ്രവർത്തന നിരതമാക്കുക. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവരുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാൽ ആരാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം എന്ന് പറഞ്ഞു കൊടുക്കാനൂടെ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക എന്ന കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ മാത്രമേ നിയന്ത്രിക്കാനായിട്ട് എന്ത് ചെയ്യണം? കൃഷ്ണന്റെ സേവനത്തിൽ നിയോഗിക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിൽ മുഴുകി ഇന്ദ്രിയ സുഖാവേശം ഒരാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മൾ എന്തിലും മുഴുകണം? കൃഷ്ണാവബോധത്തിലേക്ക് കടക്കണം. യാനിശ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗർത്തി ഭൂതാനി സാനിശ പശ്യതോ മുനഹേ. സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. എവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? എല്ലാ ബുദ്ധിമാന്മാരെ കുറിച്ച് പറയാണ് രണ്ട് തരത്തില്. ഒന്ന് എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നു. രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ളവര്. അപ്പൊ ഒന്നാമത്തെ കൂട്ടർ എങ്ങനെയാണ്? സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോ ആത്മസംയമനം കൈവരിച്ചവൻ എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. ഉണർന്നിരുന്നിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട പരിശീലനമൊക്കെ ചെയ്യാനായിട്ട് അത്തരത്തിൽ ചെയ്യും. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയം ആ മുനി എന്ത് ചെയ്യാണ്? ആ മുനിക്ക് നിദ്രയിലായിരിക്കും, നിശാകാലമാണെന്ന് പറയാണ്. ഭൗതികമായ കർമ്മികളുടെ രാവിലെ ഉണർന്നു തന്നെ ഇരിക്കും. അന്തർദൃഷ്ടിയായിട്ടുള്ള ഋഷി ഭൗതികമായിട്ടുള്ള കർമ്മികളുടെ രാവിലെ ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമമായ മുന്നേറ്റത്തില് അദ്ദേഹത്തിന് അപ്പൊ സാധിക്കാണ്? അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ബുദ്ധിമാന്മാർ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് വിഷയസുഖ പൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കുന്നത്. ഒന്നും ബുദ്ധി ഉപയോഗിക്കുന്നത് ഇന്ദ്രിയ വിഷയങ്ങളിലാണ് ആ ബുദ്ധി ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളിലാണ് ഒന്നാമത്തെ ബുദ്ധി ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ബുദ്ധിയോ അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുക, അതായത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നു. രണ്ടാമത്തത് ഒരെണ്ണം ഇന്ദ്രിയ വിഷയങ്ങൾ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നത്. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മികളുടെ ഇരാവിൽ ഉണർന്നു തന്നെയായിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ആ അന്തർമുഖനായിട്ടുള്ള ഋഷി എന്താണ്? ആത്മീയ സംസ്കാരം അത് നേടുന്നത് കൊണ്ട്, അതിന് മുന്നേറുന്നതിനനുസരിച്ച് ഒരു അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും? രണ്ടാമത്തെ ആത്മസാക്ഷാത്കാരത്തിന് ചെയ്യുന്ന ആ ഋഷിക്ക് സാധിക്കും. അപൂര്യമാണമചല പ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യത്വത് കാമായം പ്രവിശന്തി സർവേ ഈസാ ശാന്തിനാപ്നോതി കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടു കൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നില്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ, അപ്പൊ സമുദ്രത്തിലേക്ക് നദികൾ വരുന്നത് പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകി വന്നിരിക്കുന്ന ആഗ്രഹങ്ങളിൽ പ്രക്ഷുബ്ധനാകാത്ത ഒരു വ്യക്തിക്കാണ് എന്ത് ലഭിക്കുക? ശാന്തി ലഭിക്കുക. അല്ലാതെ ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുന്ന ഇന്ദ്രിയങ്ങളിലൂടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുന്ന വ്യക്തിക്കല്ല, ആ ആഗ്രഹങ്ങളിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ലാത്ത വ്യക്തിക്കാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്.
കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ. എപ്പോഴും എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി സദാ പരിപൂർണനാണ്. അയാൾക്ക് ആഗ്രഹങ്ങളില്ല. വിഹായ കാമാനിയ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാശാന്തിമതി ഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ എങ്ങനെയുള്ള വ്യക്തിക്കാണ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്? എല്ലാവിധത്തിലുള്ള ഭൗതിക വിഷയങ്ങളിൽ നിന്നും മുക്തനായിട്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധം വിദ്യാഹംഭാവം ഉപേക്ഷിക്കുക. അങ്ങനെ വർത്തിക്കുന്നവനാണ് സാധിക്കുന്നത് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. അതായത് നമുക്ക് എന്ത് പാടില്ല? ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. അഹംഭാവം, ഞാനാണ് എല്ലാത്തിനും കാരണം, ഞാനാണ് എല്ലാം ചെയ്തത്, എനിക്കാണ് എല്ലാം അറിയുന്നത്, ആ ഒരു ഭാവം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഉടമാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. നമുക്കതിൽ യാതൊരു അവകാശവും ഇല്ല. നമ്മളിവിടെ ഒരു വാടക വീട്ടിൽ വന്ന് ജീവിക്കുന്ന പോലെ. ഒരു വാടക വീട്ടിൽ വന്ന് ജീവിക്കുമ്പോൾ എന്താണ്? നമുക്കും അത് ഉപയോഗിക്കാന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടേതായിട്ടുള്ളത് ഒന്നുമല്ല അവിടെ ഉള്ളത്. പക്ഷെ നമുക്കത് ഉപയോഗിക്കാം. തിരിച്ചു പോകുമ്പോൾ നമ്മൾ അത് അവിടെ തന്നെ വെച്ച് പോകണം. അതേപോലെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഈ ഭൗതിക ലോകത്തില്, ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനാണ് അതിന്റെ എല്ലാത്തിന്റെ ഉടമസ്ഥൻ. നമുക്കതിൽ യാതൊരു വിധത്തിലുള്ള ഉടമസ്ഥാവകാശവും ഇല്ല എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകുക. അങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത് ശാന്തി നേടാനായിട്ട് കഴിയുന്നത്. കൃഷ്ണാവബോധവനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. ഒരു യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പോൾ ഒരു കൃഷ്ണാവബോധത്തില് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? കൃഷ്ണനാണ് യഥാർത്ഥ സ്ഥിതി, നമ്മുടെ മൂലസ്വരൂപം. നമ്മൾ എന്താണ്? കൃഷ്ണന്റെ നിത്യദാസത്വം, നമ്മള് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. നമ്മളെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ശരീരമാണെന്ന് താനെന്ന വ്യാമോഹത്തിൽ ഒന്നും ആവശ്യപ്പെടാതെ, അപ്പൊ നാം ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കി ഒന്നിലും നമുക്ക് ഉടമസ്ഥാവകാശം ഇല്ലാതെ ജീവിക്കുക. അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കുക, നാം ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നും അവകാശപ്പെടാതെ ലോകത്തിൽ ഒരു വസ്തുവിലും നമുക്ക് ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ ജീവിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠയിലെത്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഏഷാ ബ്രഹ്മേ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാമി മുഹ്യതി കാലേപി ബ്രഹ്മ നിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ ഏതിലെത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഒഴിയാൻ സാധിക്കുന്നത് ആ പദം, ആ ഒരു എന്താ പറയാ വഴി അല്ലെ, ആത്മീയവും ദൈവികവുമായിട്ടുള്ള ഒരു പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലേക്ക്. അപ്പൊ അവിടെ നിലയുറപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണം ഖഡ്വാംഗ മഹാരാജാവ്. അതായത് കൃഷ്ണാവബോധം ഒരാൾക്ക് ദിവ്യ ജീവിതം പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരുന്ന ഉദാഹരണമാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. അദ്ദേഹം ദേവന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നല്ല യോദ്ധാവായിരുന്നു, നല്ലൊരു രാജാവാണ് അദ്ദേഹം. അപ്പൊ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോ ദേവന്മാരെ സഹായിക്കുകയാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. അങ്ങനെ ആ യുദ്ധത്തിൽ വിജയിക്കുമ്പോ ദേവന്മാര് ചോദിക്കുകയാണ് എന്ത് വരാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോ പറയും, എനിക്ക് എന്റെ മരണം എപ്പോഴാന്ന് അറിയണം എന്ന് പറയും. ഞാൻ എത്ര നാള് ഇനി എനിക്ക് ജീവൻ ഉണ്ടെന്ന്, അതാണ് അറിയണം ഖഡ്വാംഗ മഹാരാജാവിന്. അപ്പോ അറിയാണ് അടുത്ത സമയം അദ്ദേഹം മരിക്കുകയാണെന്ന്. ഖഡ്വാംഗ മഹാരാജാവിന് അത് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അപ്പൊ തൊട്ട് സമയമാണ് ഖഡ്വാംഗ മഹാരാജാവ് മരിക്കുമെന്ന് മനസ്സിലാകുമ്പോ ആ ഉള്ള സമയം എന്താണ്? പിന്നെ തനിക്ക് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് എന്താണ് സാക്ഷാത്കാരം നേടാൻ സാധിച്ചൊരു വ്യക്തിയാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവയ്ക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ എല്ലാവർക്കും നന്ദി.
രണ്ടാമത്തെ അധ്യായം വലിയ അധ്യായമായിരുന്നു അല്ലെ? കുറച്ചൊന്ന് ബുദ്ധിമുട്ടായോ രണ്ടാമത്തെ അധ്യായം? ഇല്ല, കേൾക്കാനോട് സുഖമുണ്ടായിരുന്നു. അതെ കൃഷ്ണപ്രഭു, അതിപ്പോ കണ്ടിന്യൂ ചെയ്ത് പോണാരുകൊണ്ട് നമുക്ക് ആ ഒരു ഫ്ലോ കിട്ടുന്നുണ്ടാവും. ബുദ്ധിമുട്ടുണ്ട്. കേൾക്കാൻ സുഖമുണ്ടായിരുന്നു, പാഠം. നല്ലതായിരുന്നു. ഭഗവാന്റെ മുഖം ധ്യാനിക്കുക അല്ല. അതെ അതെ അതെ, അത് പിന്നെ ഇപ്പൊ എല്ലാ ശ്ലോകങ്ങളും എടുത്തു പോലെ അപ്പൊ നമുക്ക് മനസ്സിൽ അതിങ്ങനെ കുറെ കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മളെ മനസ്സിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കല്ലോ, അപ്പൊ നമ്മളെ ഉള്ളില് ഭഗവാനും കൃഷ്ണനാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ? ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ നമ്മൾ ആ രീതിയിലായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ഹരേ കൃഷ്ണ, അത് ഭക്തന്മാരായതുകൊണ്ട് അത് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ആ പുഞ്ചിരിക്കണ മുഖം എപ്പോഴും ധ്യാനിക്കാൻ കിട്ടുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും ഓർമ്മയില്ല. വളരെ ശരിയാ, കറക്റ്റ്. അതെ അതെ ഹരേ അതെ, കൃഷ്ണ, ഹരിബോൾ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഏതുവരെ നോക്കിയിട്ടുണ്ടായിരുന്നത്? 12 വരെ 13 15 വരെ. വേദാന്തി തൊട്ടായിരിക്കും ഇനി നോക്കേണ്ടി വരുന്നുണ്ടാവുക. അതെ, കാരണം അത് വരെ 19 തൊട്ട്. നോക്ക്. 17 മുതൽ നോക്കണം. 17 വിഷയം വരെയാണ് നമ്മൾ ഇന്നലെ എടുത്തത് അല്ലെ? 18 കൊടുത്തു. വേദാന്തി വിഷയം 16 മുതലല്ലേ മാതാജി? 16 മുതല് 19 വേണ്ടോ? 18 വരെ നോക്കിയപ്പോ മാതാജി എവിടെയായിരുന്നു? അപ്പൊ 17, 18 നോക്കിയാലോ നമ്മള്? അതന്നെ 19 മുതൽ. വേദാന്തിയുടെ മുഖ്യ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെയാണ് നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. വേദാന്തി ഏതാണെന്ന്. എന്നല്ല പേര്, മാതാജി മറന്നുപോയി. പേരെന്തായിരുന്നു? വേദിക എന്നായിരുന്നു. ആ, ഹരേ കൃഷ്ണ, ഹരിബോൾ. ഉത്തമനായ വേദാന്തി ആരാണ്? ഉത്തമനായ ശരിയോ? ശരി. ദാമോദരാഷ്ടകം ചൊല്ലിയോ? ദാമോദരാജ്ഞി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മാതാജി അവിടെ അല്ലേ? പഠിക്കുന്നറിയാം. ആ, ഉത്തമനായ വേദാന്തി ആരാണ്? ഭഗവാന്റെ നാമജപത്തിൽ എല്ലാവർക്കും പരമാനന്ദം കൊള്ളുന്നു. നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വേദാന്തി ഭഗവാന്റെ നാമജപത്തില് പരമാനന്ദം കൊള്ളാം. നാമജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. നാമ അപരാധം, നാമാഭാസം, പിന്നെയാണ് എന്ത് വരുന്നത്? ശുദ്ധനാമം. 3 ഘട്ടത്തിൽ. ഇപ്പൊ നമ്മള് അപരാധ ഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. ഏതൊക്കെ 3 നാമാപരാധം, നാമാഭാസം, പിന്നെ അത് കഴിഞ്ഞിട്ട് ശുദ്ധനാമം. ഫസ്റ്റ് നാമാപരാധം. ഇപ്പൊ നമ്മളൊക്കെ നാമാപരാധത്തിലാ. നമ്മൾ അപരാധത്തിലൂടെയാണ് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചിലപ്പോ കൃഷ്ണൻ വിട്ടുപോകും, ചിലപ്പോ രാമൻ വിട്ടുപോകും, ചിലപ്പോ നമ്മളെ മുള്ളു വിട്ടുപോകും അല്ലെ? അപ്പൊ അങ്ങനെ ശരിക്കും കറക്റ്റ് ആയിട്ട് പിന്നെ വേറെ 10 നാമാപരാധങ്ങളുണ്ട്. അത് നിങ്ങൾ പോകെ പഠിക്കും. ആ അപരാധങ്ങളൊന്നും ഇല്ലാതെ നാമം ജപിക്കുമ്പോഴാണ് നമ്മൾ എന്തിലേക്ക് എത്തുന്നത്? ആ അപരാധങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു ഘട്ടം നാമാഭാസത്തിലേക്കും. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് പറഞ്ഞ നാമാപരാധം. നാമാഭാസം ശുദ്ധനാമം. ശുദ്ധനാമം. അപ്പൊ നമ്മള് 3ാമത്തെ സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് കുറേ സമയം എടുക്കും. നമ്മള് പതുക്കെ നമുക്ക് പോകാനേ പറ്റുള്ളൂ. കാരണം നമ്മള് കുറച്ച് സമയം എടുത്തിട്ടൊക്കെ പോയാൽ മതി, കുഴപ്പമില്ല. നാമം ജപിക്കുമ്പോ നമുക്ക് അപ്പൊ അങ്ങനെ നമ്മൾ നാമം ജപിച്ച് നമുക്ക് പരിശുദ്ധി കിട്ടും. ഇപ്പൊ നമ്മൾ ചിലപ്പോ കൃഷ്ണ എന്നൊക്കെ വിട്ടുപോകാം, കൃഷ്ണ എന്നായിട്ട് മാറാം, ഹരേ കൃഷ്ണ പറയുമ്പോ കൃഷ്ണ എന്നാകാം, അങ്ങനെയൊക്കെ വരും നമുക്കിപ്പൊ. പക്ഷെ പിന്നെ നമുക്ക് അതിൽ രുചി വന്നു തുടങ്ങും. നമുക്ക് ആ നാമം ജപിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തും. നമുക്ക് അതിനോട് രുചി വരും നമുക്ക്. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? നമ്മള് പറയുന്നുണ്ട് അല്ലെ, എന്താ പറയാ, മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് കൽക്കണ്ടം ആദ്യം മധുരം ഉണ്ടാവില്ല. എന്നാലും നമ്മളത് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് അസുഖം മാറുന്നതിനനുസരിച്ച് നമുക്ക് അതിൽ രസം വരുന്നു തുടങ്ങും. അതേപോലെ തന്നെയാണ് നമുക്ക് ആദ്യം നാമം ജപിക്കുമ്പോൾ ഇരിക്കാൻ പറ്റില്ല, നമുക്ക് ഭയങ്കര ഉറക്കം വരുന്നു, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ. ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടികൾ ആദ്യമൊക്കെ സ്കൂളിൽ പോകണം പറഞ്ഞല്ലേ, വയറുവേദന എടുത്തിട്ട് പാടില്ല, കാലുവേദന എടുക്കണം, കൈവേദന എടുക്കണം, പോവാതിരിക്കാൻ എന്തൊക്കെ കാരണങ്ങൾ അവർ പറയും. അതേപോലെ തന്നെയാണ് നമ്മൾ നാമജപം തുടങ്ങുമ്പോഴാദ്യം. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മളെ നിയന്ത്രിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മൾ തന്നെ സ്വയം വിചാരിച്ചിട്ട് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്കതിന് രുചി വന്നു തുടങ്ങും. രുചി വന്നു കഴിഞ്ഞാൽ ഒരു മാല ജപിക്കാന്ന് വിചാരിക്കുമ്പോ നമ്മൾ വിചാരിക്കും ഒരെണ്ണം കൂടി ചെയ്തിട്ട് എണിക്കാന്ന് വിചാരിക്കും. അപ്പൊ 2 എണ്ണം ആവുമ്പോ നമ്മൾ വിചാരിച്ചാൽ ഒരെണ്ണം സമയം ഉണ്ടല്ലോ, ഒരെണ്ണം കൂടി ചെയ്യാൻ തോന്നും. ഇപ്പൊ 2 എണ്ണമായി.
ഹരേ കൃഷ്ണ മാതാജി. കണ്ടോ ഇതെവിടെ രണ്ടാമത്തിലൊക്കെ 1ാം ക്ലാസ്സിനൊക്കെ കേറിണ്ടല്ലോ അവരുട്ടാ. എല്ലാവരും ഓരോന്നോരോന്നും കൂട്ടി കൊണ്ടുവരാം. ഓരോ ഏകാദശിക്ക് കൂട്ടാൻ നോക്കാൻ പറ്റുന്നവര്, അല്ലെങ്കിൽ എന്താ പറയാ ഒരാഴ്ചയിൽ കൂട്ടാന്നൊക്കെ. എപ്പോഴായാലും കുഴപ്പമില്ല, നിങ്ങൾ പതുക്കെ എണ്ണം കൂട്ടിക്കൊണ്ടുവരണേ നാമജപത്തിന്റെ. ഇപ്പൊ നമ്മള് നാമം ജപിക്കാം, അതിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക, നമ്മളെ ഇന്ദ്രിയങ്ങൾ, നമ്മളെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ മാറ്റാനായിട്ട് സാധിക്കുക. നമ്മളൊരു ഗ്ലാസ് നന്നായിട്ട് തിളങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നാമം ജപത്തിലൂടെയാണ് തഴുക്ക് മുഴുവനും കളഞ്ഞ് അത് ഫുള്ള് നല്ല ഗ്ലാസ് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആര് വന്നിരിക്കും, ഭഗവാൻ വന്നിരിക്കും. വൃത്തിയുള്ള സ്ഥലത്തല്ലേ നമ്മളായാലും ചെന്നിരിക്കുള്ളൂ. പിന്നെ ഭഗവാന്റെ കാര്യം പറയണ്ടല്ലോ, വൃത്തിയില്ലാത്ത സ്ഥലത്ത് നമ്മൾ ഇരിക്കില്ലല്ലോ. അപ്പൊ നമ്മൾ ആ അഴുക്ക് നമ്മളെ ഉള്ളിൽ നിറച്ച അഴുക്ക്. ഭക്ഷണം കഴിച്ചാ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ മാറ്റാനായിട്ട് നോക്കാം. അത് നാമജപം കൊണ്ട് നമുക്ക് സാധിക്കുള്ളൂ. പിന്നെ അടുത്തത് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്താണ്? ജീവാത്മാക്കളുടെ ശരിയായിട്ടുള്ള പ്രവർത്തന പാത കണ്ടോ? ആരെങ്കിലും ലാസ്റ്റത്തെ സ്ലൈഡിലെങ്ങാണ്ട് കണ്ടിട്ടായിരുന്നത്? എന്താണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദ? കൃഷ്ണാവബോധ പ്രവർത്തനം. ഇവിടെ ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുവാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനം. ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും നിയന്ത്രിക്കും. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾ ആരാകും? സ്ഥിതപ്രജ്ഞനാകും. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാള് സ്ഥിതപ്രജ്ഞനാകും. പിന്നെ അടുത്തത് ത്രിവിധ ക്ലേശങ്ങള്. ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ആധ്യാത്മികം, ആദിഭൗതികം, ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ വഴി ഉണ്ടാകുന്നത്, മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ. ഇപ്പൊ ശത്രുക്കൾ കൊണ്ട് ദോഷം ഉണ്ടായാലും അതും എന്തിലെ വരുന്നതാണ്? ആദി ഭൗതികത്തിൽ വരുന്നതാണ്. മറ്റുള്ള ജീവാത്മാക്കൾ എല്ലാം വരും, എല്ലാ ഇതും വരും കേട്ടോ. അതുപോലെ തന്നെ അല്ലെങ്കിൽ മൃഗങ്ങളെ കൊണ്ടുണ്ടാവുന്നത് അതൊക്കെ ഉപദ്രവങ്ങളൊക്കെ ഇതിൽ വരും. പിന്നെ അടുത്തത് ആദിദൈവികം, പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നത്. വെള്ളപ്പൊക്കം, വരൾച്ച, ഉരുൾപൊട്ടല്, അങ്ങനെ മഴ, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ദേവന്മാരെ മുഖേനൊക്കെ ഉണ്ടാവുന്ന ദോഷങ്ങൾ. ഇതൊക്കെയാണ് ആദിദൈവികം. അടുത്ത ഫസ്റ്റ് ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരവും മനസ്സും, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന ദോഷങ്ങള്. അതൊക്കെയാണ് എന്ത് വരുന്നത്? ഈ ദുരിതങ്ങളൊക്കെ ആധ്യാത്മികത്തിൽ വരും. അപ്പൊ ഇതാണ് 3 ക്ലേശങ്ങൾ പറയുന്നത്. പിന്നെ നമ്മൾ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന 4 ദുരിതങ്ങൾ വേറെ കണ്ടിട്ടുണ്ട്. അത് ഓർമ്മയുണ്ടാകുന്ന 4 ദുരിതങ്ങൾ? ജന്മ, മൃത്യു, ജരാവ്യാധി. ഇത് ത്രിവിധ ക്ലേശങ്ങള്. ഇനി ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് അതിൽ എന്ത് വരും? ആസക്തി വരും. ആസക്തിയിൽ നമുക്ക് എന്ത് വരും? കാമം വരും. പിന്നെ ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും. അതായത് ശരിയും തെറ്റും മനസ്സിലാക്കാൻ വയ്യാത്തൊരു അവസ്ഥ വരും. മോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ഓർമ്മപ്പിഴവ്, ബുദ്ധിനാശം വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം. ആരാണ് കാമം, ക്രോധം, ലോപം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ അതിന്റെ ഇടയില്? കാമം, സമ്മോഹം, ഓർമ്മപ്പിഴവ്, ബുദ്ധിനാശം.
നാശം. അപ്പൊ നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിനൊക്കെ കാരണമാകുന്നത് അല്ലെ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങൾ അതിൽ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോഴാണ് ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് അതിനോട് എന്ത് വരാണ്, ആ വിഷയത്തിനോട് ആസക്തി വരാണ് അല്ലെ. ആസക്തി വരുമ്പോ അതിൽ നിന്ന് നമുക്ക് എന്ത് വരും, കാമം വരും, കാമം വരും, ക്രോധം, ക്രോധം വരും, ക്രോധം വരുമ്പോ സമ്മോഹം വരും. സമൂഹം. എനിക്ക് പിന്നെ ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും അല്ലെ. ശരിയും തെറ്റി മനസ്സിലാക്കത്തില്ല. അതെ, അങ്ങനൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്, ഉണ്ടായിട്ടുണ്ട് മാതാജി, കുറെ ഉണ്ടായിട്ടുണ്ട് മാതാജി. ഇപ്പൊ കുറഞ്ഞു വരുന്നുണ്ട്. അതെ, വരുന്നുണ്ട്. മാതാജി, കുട്ടികളുടെ ഭാഗവതം ഇല്ലേ, അതിന്റെ ലിങ്ക് എവിടെയാ വരുന്നത്? കുട്ടികളുടെ ഗ്രൂപ്പിലാ വരാം മാതാജി. അത് എനിക്ക് കുട്ടികളുടെ ഗ്രൂപ്പിൽ എങ്ങനെ കിട്ടും? നമുക്ക് കാണാൻ പറ്റുമോ? എനിക്ക് കിട്ടിയില്ല. നമുക്കല്ല, കുട്ടികൾക്കുള്ളതാ അത്. കുട്ടികൾക്കുള്ളതാ മാതാജി അത്. കുട്ടികൾക്ക് ജോയിൻ ചെയ്യാം അതില്. ഹരേ കൃഷ്ണ. ലിങ്ക് വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണം. കുട്ടികൾക്കാണുള്ളത്, വലിയവർക്ക് ഇല്ല കേട്ടോ അത്. അതിന്റെ പേരക്കുട്ടിയുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മള് ഇന്ദ്രിയങ്ങള് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഇന്ദ്രിയ വിഷയങ്ങളാണല്ലേ നമ്മൾ പറഞ്ഞത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോ നമ്മൾ എന്താണ് പറഞ്ഞത്, ഇന്ദ്രിയങ്ങളാണ് കാണുന്നത് അല്ലെ. എന്തെങ്കിലും അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ വരുന്നത്, അത് ആരിലാണ് വരുന്നത്, ഇന്ദ്രിയങ്ങൾ. അതായത് ഇപ്പൊ നമ്മളൊരു ഐസ്ക്രീം കഴിക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു അത് ആഗ്രഹിക്കും. അപ്പൊ അത് തീരുമാനിക്കുന്നത് ആരാണ്? പിന്നെ അടുത്തത് മനസ്സ് തീരുമാനിക്കും, ഒരു ഐസ്ക്രീം കഴിക്കുക. മനസ്സ് തീരുമാനിച്ചു. അപ്പൊ മനസ്സ് തീരുമാനിക്കുമ്പോൾ അത് നടപ്പാക്കുന്നത് ആരാണ്? ബുദ്ധി നടപ്പാക്കുന്നത്. ഒരു ഐസ്ക്രീം കഴിക്കാന്ന് തീരുമാനിച്ചല്ലോ. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് ബുദ്ധി എടുക്കും തീരുമാനിക്കാനായിട്ട്. പിന്നെ അത് പ്രാക്ടിക്കലാക്കി പ്രവർത്തിപ്പിക്കുന്ന ആരെ കൊണ്ടാണത്? ആത്മാവിനെ കൊണ്ട് പ്രവർത്തിക്കാൻ നോക്കും അല്ലെ. ചെയ്തിട്ട് മനസ്സ് തീരുമാനിക്കും, കഴിക്കാന്ന് ഉറപ്പിച്ചല്ലോ. അപ്പൊ ബുദ്ധി പിന്നെ അത് നടപ്പാക്കാൻ നോക്കും. അപ്പൊ ബുദ്ധി നടപ്പാക്കണമെങ്കിൽ പിന്നെ നമ്മളെ ശരീരം കൊണ്ട് അത് ചെയ്യിപ്പിക്കണം അല്ലെ. നമ്മളെ പ്രവൃത്തി നടക്കണമല്ല. അപ്പൊ അതെന്താണ്, ആത്മാവിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനായിട്ട് അത് നമ്മളെ ശരീരം നമ്മളത് പ്രവർത്തിക്കും. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കി തരുന്നത് നമുക്ക്. അപ്പൊ അവിടെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നിയന്ത്രിക്കാം, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക. കാരണം മനസ്സാണത് കൂട്ടു നിന്നിട്ട് തീരുമാനിക്കുന്നത്, തീരുമാനിക്കുന്നത് പിന്നെ എന്താണത്? മനസ്സാണത്. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ തീരുമാനിക്കുന്നതും മനസ്സാണ്. അപ്പൊ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും?